വന്നിരിക്കുന്നത് റെസിപ്പിയുമായിട്ടല്ല, കുറച്ച് കിച്ചൺ ടിപ്സാണ്. ഫ്രിഡ്ജിൽ എങ്ങനെ നമുക്ക് ലീഫി ഐറ്റംസും വെജിറ്റബിൾസൊക്കെ കേടുകൂടാതെ കുറേ നാളുകൾ വരെ സൂക്ഷിക്കാമെന്ന്. അപ്പോൾ ആദ്യം കാണിക്കുന്നത് പച്ചമുളക്. ഇത് നന്നായിട്ട് കഴുകണം ആദ്യം. എന്നിട്ട് നമുക്ക് അതിൻ്റെ നനവ് അത് ഡ്രൈ ആക്കി എടുക്കണം. അഥവാ ഇനി നനവുണ്ടെങ്കിൽ തന്നെ ടവൽ കൊണ്ടൊന്ന് നന്നായിട്ട് തുടച്ചെടുക്കാം. ഇപ്പം ഇതെല്ലാം നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ ഈ അറ്റം ഇത് ഞെട്ട് ഒന്ന് ഇതുപോലെ അടർത്തിയെടുക്കണം. ഇതുപോലെ എല്ലാ പച്ചമുളകും ഞാൻ അടർത്തിയെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇത് നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് വയ്ക്കാം. ഒരു ബോക്സ്, സാധാരണ ബോക്സ് മതി. ഇങ്ങനെയുള്ള ബോക്സ് എടുക്കുക. ഇതിൻ്റെ അടിയിലേക്ക് ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കാം. അപ്പോൾ ടിഷ്യൂ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു പേപ്പർ, സാധാരണ പേപ്പർ വെച്ച് കൊടുത്താൽ മതിയാകും. ഒരു കുഴപ്പവുമില്ല. ജസ്റ്റ് നമുക്കിത് നനവ് തട്ടാതെ സൂക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഈ പേപ്പർ വെച്ച് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ വേണം നമുക്ക് പച്ചമുളക് സൂക്ഷിക്കാൻ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന മല്ലിയില. മല്ലിയില ആദ്യം കഴുകാൻ പാടില്ല. കഴുകി വെച്ചാൽ അത് വീണ്ടും കേടായി പോകും. ഇനി ഇതിൻ്റെ അറ്റം ഇതുപോലെ ഈ വേരുള്ള സൈഡൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഏതെങ്കിലും കേടായ മല്ലിയില ഉണ്ടെങ്കിൽ അത് എടുത്തു കളയാം. ഇനിയും ഇത് ഇതേപോലെ നമുക്കൊരു ബോക്സ് എടുക്കാം. ഈ ബോക്സിലേക്ക് അടിയിൽ ടിഷ്യൂ പേപ്പർ വയ്ക്കുക, അല്ലെങ്കിൽ പേപ്പർ, സാധാരണ പേപ്പർ വെച്ച് കൊടുത്തിട്ട് മല്ലിയില മേലെ വയ്ക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ വീണ്ടും ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഒന്ന് കവർ ചെയ്ത് വയ്ക്കാം. ഇങ്ങനെ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഇതിന് ഒട്ടും നനവ് പറ്റാൻ പാടില്ല. നമ്മുടെ വെജിറ്റബിൾസും ലീഫി ഐറ്റംസ് ഒക്കെ പെട്ടെന്ന് കേടായി പോകുന്നത് അത് നനവ് വരുമ്പോഴാണ് ഫ്രിഡ്ജിൽ നിന്നും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ടിഷ്യൂ പേപ്പർ വയ്ക്കുന്നത്. ഇനി നമുക്ക് കാണിക്കാൻ പോകുന്നത് പുതിനയില. പുതിനയില ഇതുപോലെ തന്നെ ഇതിൻ്റെ അറ്റം ഒന്ന് കട്ട് ചെയ്തെടുക്കാം ആദ്യം. എന്നിട്ട് ഇതിൽ വല്ല കേടായ പുതിനയില എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് എടുത്ത് കളയണം. ഇനി ഇതേപോലെ തന്നെ ഒരു കണ്ടെയ്നർ എടുക്കാം. ഇതിലേക്ക് ഇതിൻ്റെ അടിഭാഗത്തേക്ക് ടിഷ്യൂ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ പേപ്പർ വെച്ച് കൊടുക്കാം. എന്നിട്ട് പുതിനയില ഇതിലേക്ക് വയ്ക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ വീണ്ടും ഇതേപോലെ തന്നെ ഞാനിവിടെ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഇതും കൂടെ നന്നായിട്ട് ക്ലോസ് ചെയ്യാം. ഇനി നമുക്ക് കറിവേപ്പില. അപ്പോൾ കറിവേപ്പില, ഇപ്പോൾ ഇത് തണ്ടോടെയുള്ള കറിവേപ്പിലയാണ്, നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്. ഇത് ഇതുപോലെ തന്നെ വയ്ക്കാൻ പാടില്ല. ഇതിന്ന് അടർത്തിയെടുക്കണം ഇതുപോലെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കറിവേപ്പില മൊത്തം ഇതുപോലെ നല്ലൊരു ബോക്സിലേക്ക് മാറ്റാം. ഇതിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കാം. എന്നിട്ട് കറിവേപ്പിലയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതും അതേ മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി നന്നായിട്ട് ഇതിൻ്റെ മേലെയും കൂടെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇത് ഈ ബോക്സ് നന്നായിട്ട് ക്ലോസ് ചെയ്യാം. അപ്പം ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഇത് കുറേ നാളുകൾ വരെ നമുക്ക് ഒന്നും ഒരു കേടും വരാതെ ഇതൊക്കെ സൂക്ഷിക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് തക്കാളിയാണ്. അപ്പോൾ ടൊമാറ്റോ നന്നായിട്ട് ആദ്യം കഴുകണം. അപ്പോൾ കഴുകുന്ന മെത്തേഡ് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഉപ്പോ ബേക്കിംഗ് സോഡയോ ഇട്ട് നന്നായിട്ട് കഴുകുക. കഴുകിയിട്ട് അതിൻ്റെ നനവൊക്കെ മാറ്റിയെടുക്കുക. ഇതുപോലെ ടവൽ കൊണ്ട് തുടയ്ക്കുക. നന്നായിട്ട് ഒട്ടും തന്നെ നനവുണ്ടാകാൻ പാടില്ല. ഇനി നമുക്ക് ഇത് ബോക്സിലേക്ക് വയ്ക്കേണ്ടത് ഈ സൈഡ് താഴോട്ട് വരുന്നത് പോലെ വേണം വയ്ക്കാൻ, ഇത് അടിഭാഗത്തേക്കായിട്ട്. അപ്പോൾ ഇത് ഒരു ബോക്സിലേക്ക്, ഇതിന് ഞാൻ ടിഷ്യൂ പേപ്പറൊന്നും വെച്ചിട്ടില്ല, ഇതേപോലെ തന്നെ നമുക്ക് വെച്ചിട്ട് കണ്ടെയ്നർ ഇതുപോലെ നന്നായിട്ട് അടയ്ക്കാം, ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ബോക്സിലിട്ട് വയ്ക്കുന്നതാണ് നല്ലത്. ഇനി ലെമൺ. അപ്പോൾ ലെമൺ എങ്ങനെയാന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് കറുത്ത് പോകും ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഇങ്ങനെ പേപ്പറിൽ ഇതുപോലെ ലെമൺ പൊതിഞ്ഞെടുക്കാം. ഓരോ ലെമണും ഇതുപോലെ ഞാൻ പൊതിഞ്ഞെടുത്തിട്ടുണ്ട് പേപ്പറിൽ. എന്നിട്ട് ഇതൊരു കവറിലേക്ക് മാറ്റാം. ഇതുപോലത്തെ സാധാരണ കവറിലിട്ടിട്ട് നന്നായിട്ട് ക്ലോസ് ചെയ്ത് വെച്ചാൽ മതി. ഇനി ബോക്സ് ആണെങ്കിലും കുഴപ്പമില്ല, ബോക്സിലേക്ക് മാറ്റിയാലും കുഴപ്പമില്ല. ഇനി അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇഞ്ചി. ഇഞ്ചി സാധാരണ ഞാൻ മുമ്പെയൊക്കെ സൂക്ഷിക്കുന്നത് ബോക്സിൽ തന്നെയായിരുന്നു, മറ്റേതൊക്കെ സൂക്ഷിക്കുന്നത് പോലെ തന്നെ. പക്ഷേ ഇപ്പം അടുത്താണ് ഞാൻ അറിഞ്ഞത് ഇതുപോലെ ഈ കുപ്പി എടുക്കാം. ഇതിലേക്ക് വെള്ളം എടുക്കാം, നല്ല ഗ്ലാസ് കുപ്പിയാണ്. ഈ വെള്ളത്തിലേക്ക് ഇഞ്ചി ഇട്ട് കഴിഞ്ഞാൽ
കുറേ നാളുകൾ വരെ ഒരു കുഴപ്പമില്ലാണ്ട് ഇഞ്ചി നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇത് ഞാൻ ട്രൈ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഇത് എല്ലാം ഫ്രിഡ്ജിലേക്ക് ഈ ബോക്സൊക്കെ നന്നായിട്ട് സൂക്ഷിച്ച് വയ്ക്കാം. അപ്പം ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. ഏത് ജോലി ചെയ്യുമ്പോഴും പെട്ടെന്ന് നമുക്ക് സാധനങ്ങൾ എടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഒന്നുകിൽ നിങ്ങൾക്കിതൊരു ഐഡൻറ്റിഫിക്കേഷനായിട്ട് കളർ കോഡ് കളർ കോഡോ അല്ലെങ്കിൽ അതിൻ്റെ മേലെ എഴുതി വെക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എളുപ്പമാണ്, നമുക്ക് ജോലിയും എളുപ്പമായി. ഇതെല്ലാ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അതേപോലെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടായി പോകും. കുറച്ച് സമയം ചിലവഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങളൊക്കെ നല്ല സുഖമായിട്ട് കേടുകൂടാതെ കിട്ടും. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.